ഹലോ ഫ്രണ്ട്സ്, ഹാപ്പി ന്യൂ ഇയർ ടു ഓൾ. ഇന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് പാൻകേക്കാണ്. അതിനുവേണ്ടി ഒരു മുട്ടയാണ് ഞാൻ ചേർക്കുന്നത്. ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ഷുഗർ ചേർക്കുക. 2 ടേബിൾ സ്പൂൺ ഷുഗർ ഇതിന് മതിയാകും. 1/3 സ്പൂൺ വാനില എസൻസ് ചേർക്കുന്നു. 1 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ചേർക്കുന്നു. 3/4 കപ്പ് മിൽക്ക് ചേർക്കുന്നു. മിക്സ് വെൽ. ഡ്രൈ ഇൻഗ്രീഡിയൻസ് പ്രിപ്പയർ ചെയ്യുന്നു. ഓൾ പർപ്പസ് ഫ്ലവർ ആണ് എടുത്തത്. അതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കുന്നു. ഇങ്ങനെ സിഫ്റ്റ് ചെയ്യുക. ഒരു പിഞ്ച് സോൾട്ട് ചേർക്കും. ഈ കൂട്ട് അതിലേക്ക് ഒഴിക്കുന്നു. മിക്സ് വെൽ. കൺസിസ്റ്റൻസി. ഇലക്ട്രിക് ഗ്രിഡിലിൽ ബട്ടർ അപ്ലൈ ചെയ്യുന്നു. ഫ്ലിപ്പ് ചെയ്യുക. പാൻകേക്ക് റെഡി.